ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാ മത്സരത്തിലെ ശ്ലീഹാകാലത്തിൻ്റെ 6ാം വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ വചനം നമുക്ക് ധ്യാനിക്കുവാനായിട്ടുള്ളത് വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗവും 13ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗവുമാണ്. ലൂക്കായുടെ സുവിശേഷം 12ാം അധ്യായം യുഗാന്ത്യോന്മുഖ ദൈവശാസ്ത്രം അവതരിപ്പിക്കുന്ന ഭാഗമാണ്. ഈ വചനഭാഗത്ത് പ്രധാനമായിട്ടും പൊതുവായി നോക്കുമ്പോൾ 3 ആശയങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി, ശത്രുത അവസാനിപ്പിക്കുക, മറ്റുള്ളവരുമായി രമ്യതപ്പെടുക. ഇത് സാമൂഹ്യജീവിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സമൂഹ ബന്ധങ്ങൾ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങൾ ദൃഢീകരിക്കുവാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. മറ്റുള്ളവരെ നമ്മൾ ശത്രുക്കളായി പരിഗണിക്കുമ്പോഴാണ് ബന്ധങ്ങൾ ദൃഢമല്ലാതായി മാറുകയും മാനുഷിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും ശത്രുക്കളായിട്ട് കാണാൻ പാടില്ല എന്ന് കർത്താവ് നമ്മളെ ജീവിത മാതൃകയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരേ ഒരു മഹാൻ ഈശോ മാത്രമാണ്. അത് ശത്രുക്കളെ സ്നേഹിച്ച് കാണിക്കുകയും ചെയ്തു അവിടുന്ന്. അതുകൊണ്ട് ജീവിതത്തിൽ ആരെയും ശത്രുക്കളായി കാണാതെ, അങ്ങനെ ശത്രുക്കളായിട്ടുള്ളവരെ തോന്നലുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഉള്ളുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് രമ്യതയുടെ ജീവിതം നയിക്കുകയും ചെയ്യണമെന്ന് കർത്താവ് നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. രണ്ടാമതായി, ജീവിതത്തിലെ ചുറ്റുപാടുകളിൽ കാണുന്ന സംഭവങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിക്കണമെന്ന് ഈ വചനം നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ കൊറോണ എന്ന വൈറസിൻ്റെ ബാധ കൊണ്ട് ലോകമെമ്പാടുമുള്ള ജനതകൾ നട്ടം തിരിയുന്നൊരു കാലഘട്ടമാണ്. എല്ലാവർക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ശരിയായിട്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത കാലഘട്ടമാണ്, സാഹചര്യമാണുള്ളത്. എന്നാൽ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് നന്മകളുണ്ടായിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. കുടുംബ ബന്ധങ്ങൾ ദൃഢീകരിക്കുവാൻ കുറേയൊക്കെ കാരണമായിട്ടുണ്ട്. മദ്യപാനം പോലെയുള്ള ഒരുപാട് ദുശ്ശീലങ്ങൾക്ക് നിയന്ത്രണം വരുത്തുവാൻ പലർക്കും സാധിച്ചിട്ടുണ്ട്. സാമൂഹിക അകലം പാലിക്കുവാൻ പലർക്കും സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നന്മകൾ ഈ വൈറസിൻ്റെ ആവിർഭാവത്തോടുകൂടി ലോകത്തിൽ സംജാതമായിട്ടുണ്ട്. എല്ലാവരുമായുള്ള ഒരു സമത്വം നിലനിർത്തുവാനായിട്ടിത് സഹായകമായിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നന്മകളുണ്ടായതുകൊണ്ട് അതിലൂടെയും പാഠങ്ങൾ പഠിക്കുവാൻ നമുക്ക് സാധിക്കണം എന്ന് ഈ വചനം നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. നമ്മളെല്ലാവരും എല്ലായ്പ്പോഴും എല്ലാത്തിനെയും കുറ്റപ്പെടുത്തുന്നവരാണ്. മറ്റുള്ളവർക്ക് നന്മകൾ ഉണ്ടാകാൻ ആഗ്രഹിക്കാത്ത ചില സമയങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എന്നാൽ എല്ലാവർക്കും നന്മ ചെയ്യുവാനുള്ള ആഹ്വാനമാണ് വചനം നമുക്ക് നൽകുന്നത്. ജീവിതത്തിലൂടെ കണ്ടുമുട്ടുന്ന യാഥാർത്ഥ്യങ്ങളിൽ നിന്നും പാഠങ്ങൾ പഠിച്ചുകൊണ്ട് തിരുത്തപ്പെടേണ്ട മേഖലകളെ തിരുത്തിക്കൊണ്ട് പുതിയ വ്യക്തികളായി രൂപാന്തരപ്പെടുവാനുള്ള ആഹ്വാനം ഈ വചനം നമുക്ക് നൽകുകയാണ്. ഇനി മൂന്നാമതായിട്ട് ഈ വചനം നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത്, നമ്മുടെ അനുദിന ജീവിതത്തിൽ പശ്ചാത്താപത്തിൻ്റെ മനോഭാവം പുലർത്തണമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. പശ്ചാത്താപം നമുക്കറിയാം മാനസാന്തരത്തിൻ്റെ ജീവിതമാണ്. പശ്ചാത്താപം ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ദൈവകൃപ ഉണ്ടാവുകയില്ല എന്ന് കർത്താവ് പറയുന്നു. ചെയ്തു പോയത് നമ്മൾ അതിനെക്കുറിച്ച് അനുതപിക്കുകയും അതിൽ നിന്നും പിന്മാറി കൂടുതൽ നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്യണമെന്നത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് പശ്ചാത്താപത്തിൻ്റെ ജീവിതം നയിക്കുവാനും ഈ വചനം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും നാശമെന്ന കർത്താവ് വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ 3 ചിന്തകളും വചനം നമുക്ക് നൽകുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാനുള്ള
കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.